അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നഹ്മദുഹു വ നുസല്ലി അലാ മുഹമ്മദിൻ വ അലാ ആലിഹി വ സ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബാദ്. മരണം സുനിശ്ചിതമായ ഒരു യാഥാർത്ഥ്യമാണ്, അതിജയിക്കാനാവാത്ത സത്യവും. എപ്പോൾ, എവിടെ വെച്ച്, എങ്ങനെ നാം മരിക്കുമെന്നത് അള്ളാഹുവിൻ്റേത് മാത്രമായ അറിവിൽപ്പെട്ടതാണ്. ഒരു കാര്യം ഉറപ്പാണ്, അവധിയെത്തിക്കഴിഞ്ഞാൽ ഒരാളെയും അള്ളാഹു പിന്തിരിപ്പിക്കൂല. 13 സെക്കൻഡ് മാത്രം ദൈർഘ്യമുള്ള ഈ വീഡിയോയിൽ കടലിലേക്ക് എടുത്തു ചാടുന്ന ഒരു ചെറുപ്പക്കാരനെ നിങ്ങൾ കാണുന്നില്ലേ? അയാൾ കടലിൻ്റെ ഉപരിതലം തൊടുന്നതിന് മുമ്പ് ഭീമാകാരനായ ഒരു മത്സ്യത്തിൻ്റെ വായയിൽ അകപ്പെടണമെന്നത്, അതിൻ്റെ ഭക്ഷണമായി മാറണമെന്നത്, അങ്ങനെ അയാൾ മരിക്കണമെന്നത് അള്ളാഹുവിൻ്റെ നിശ്ചയമാണ്. ഒരു സെക്കൻഡിൽ 1000-ൽ 1 അംശം പോലും അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിയില്ല. എല്ലാം അള്ളാഹുവിൻ്റെ മുൻനിശ്ചയപ്രകാരം നടന്നു. 3 കഷണം കഫൻ തുണിക്ക് പോലും അവകാശിയാകാൻ അയാൾക്ക് ഭാഗ്യം ലഭിച്ചില്ല. ഈ ഭൗതിക ലോകത്ത് നാം ഉണ്ടാക്കിയതും വാരിക്കൂട്ടിയതുമായ സകല സമ്പത്തിൽ നിന്നും ആകെ നമുക്ക് കൊണ്ടുപോകാനാകുന്നത് 3 കഷണം വെള്ളത്തുണി മാത്രമാണ്. അതുപോലും കിട്ടാൻ വലിയ തോഫീക്ക് വേണം. എത്രയെത്ര ആളുകളാണ് വലിയ സമ്പന്നന്മാർ, കഫൻ തുണി പുതപ്പിക്കാൻ പോലും ആവാതെ അന്ത്യയാത്രയായിട്ടുണ്ട്. നമ്മൾ യാത്ര ചെയ്യുന്ന ഒരു വിമാനം അപകടത്തിൽപ്പെട്ടാൽ അത് കത്തിച്ചാമ്പലായി, ഒപ്പം നമ്മളും ചാരമായാൽ അള്ളാഹു അത്തരം അപകടങ്ങളിൽ നിന്നൊക്കെ നമ്മെ കാക്കുമാറാകട്ടെ. അതിലൂടെ നമുക്ക് നഷ്ടമാകുന്നത് ആ 3 വെള്ളത്തുണിയുടെ അവകാശം കൂടിയാണ്, ചിലപ്പോൾ 6 അടി മണ്ണിൻ്റെ അവകാശവും. ഒരു ഉറുദു പണ്ഡിതൻ ഉറുദു കവിത ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, നീ എന്തിനാണ് ഇങ്ങനെ ഓടിപ്പാഞ്ഞ് നിസ്കാരം പോലും ശ്രദ്ധിക്കാതെ സമ്പാദിച്ചു കൂട്ടുന്നത്? ഏറിപ്പോയാൽ നിനക്ക് കൊണ്ടുപോകാൻ കഴിയുന്നത് 3 കഷണം തുണിയാണ്. അത് തന്നെ കിട്ടണമെങ്കിൽ വലിയ സൗഭാഗ്യം വേണം. എത്ര വലിയ സത്യമാണിതല്ലേ, എത്ര നഗ്നമായ യാഥാർത്ഥ്യം. ലോകം മുഴുവൻ ഭരിച്ച അലക്സാണ്ടർ ചക്രവർത്തി മരണമാസന്നമായി കിടക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്, ഞാൻ മരിച്ചാൽ നിങ്ങൾ എൻ്റെ ശരീരം അടക്കം ചെയ്യാൻ കൊണ്ടുപോകുമ്പോൾ എൻ്റെ 2 കൈകളും പുറത്തിട്ട് വേണം കൊണ്ടുപോകാൻ. ലോകം മുഴുവൻ വെട്ടിപ്പിടിച്ച അലക്സാണ്ടർ അന്ത്യയാത്ര പോകുന്നത് ശൂന്യമായ കരങ്ങളോടെയാണെന്ന് ജനങ്ങളെല്ലാം കാണട്ടെ. ഒരു അറബിക്കവി പാടുന്നത് കൂടി ഒന്ന് കേൾക്കണം. ഓരോ കുഞ്ഞും ജനിച്ചു വീഴുന്നത് ഉള്ളം കൈകൾ അടച്ചു പിടിച്ചാണ്. ലോകം മുഴുവൻ കൈക്കലാക്കണമെന്ന അത്യാർത്ഥിയുടെ സൂചനയാണത്. എന്നാൽ അവൻ മരിച്ചുപോകുന്നതോ കൈകൾ 2 തുറന്നു വെച്ച്. എത്ര സമ്പാദിച്ചാലും ശൂന്യമായ കൈകളോടെയാണ് അന്ത്യയാത്ര നടത്തേണ്ടി വരികയെന്നത് നിശബ്ദമായി പ്രഖ്യാപിച്ചുകൊണ്ട് നാഥൻ നല്ല നിലയിൽ ഷഹാദത്തുച്ചരിച്ച് തിരു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടു മരിച്ചു വീഴാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു.